നമസ്കാരം, ഞാൻ അനിൽ ഗോപി. ഇന്നത്തെ വീഡിയോയിൽ തമിഴ്നാടുള്ള പ്ലോട്ടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഉൾക്കൊള്ളിക്കുന്നത്. തമിഴ്നാടുള്ള തിരുച്ചിറപ്പള്ളിയുണ്ട്, ട്രിച്ചി എന്ന് പറയും. അവിടെ നിന്ന് 27 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ള സ്ഥലമാണ് ലക്ഷ്മണംപട്ടി. അവിടെ ഒരു 23 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മാക്സിമം തമിഴ്നാട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണുന്നതിന് ആഗ്രഹിക്കും തോന്നുന്നു. അതുപോലുള്ള കമൻസും കോൾസുമാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഞാൻ ഇടയ്ക്ക് കുറച്ച് ബ്രേക്ക് വന്നു. അതായത് എൻ്റെ സ്കൂളൊക്കെ തുറന്നപ്പോഴത്തേക്ക് ഞങ്ങൾ കുറച്ച് തിരക്കിലായി. അതായത് ഞാൻ ബേസിക്കലി ഒരു അധ്യാപകനെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു അബാക്കസ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, അതുപോലെ സ്കൂൾസിലേക്ക് ഈ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അതിൻ്റെ കുറച്ച് തിരക്കിലാണ്. പിന്നെ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും അവരുടെ സ്കൂൾസിലോ അവരുടെ പരിചയത്തിലുള്ള ഏതെങ്കിലും സ്ഥാപനത്തിൽ അബാക്കസ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അതിന് സപ്പോർട്ട് ഞാൻ നൽകുന്നതായിരിക്കും. നെക്സ്റ്റ് വീക്ക് ഞാൻ വീണ്ടും തമിഴ്നാട് പോകുന്നുണ്ട്. അപ്പം കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഇതുപോലുള്ള വീഡിയോ വസ്തു വിൽപ്പനയ്ക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇടണം താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിലോ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ നിങ്ങൾക്ക് വിളിച്ചാൽ മതിയാവും. അതിൻ്റെ സപ്പോർട്ട് ഞാൻ നൽകുന്നതായിരിക്കും. അധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് തിരുച്ചിറപ്പള്ളിയിലുള്ള, അതായത് തിരുച്ചി എന്നും പറയും, അവിടെ നിന്ന് 25 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ലക്ഷ്മണംപട്ടി എന്നൊരു സ്ഥലത്തുള്ള പ്ലോട്ടാണ്. ഇതിൻ്റെ ഓണർ വന്ന് മലയാളിയാണ്, അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും നിങ്ങൾക്ക്. ഇത് അഗ്രികൾച്ചറിന് പറ്റിയ ലാൻഡാണ്, പ്ലെയിൻ ഏരിയ ആണ്, വെള്ളത്തിന് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ തൊട്ടടുത്ത് അവർ ഫാക്ടറികളും മറ്റും ഒരുപാടുണ്ട്. പിന്നെ ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ കൂടെയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ലാൻഡ് വാല്യൂ അത്രയുണ്ട് താനും. ഇത് അഗ്രികൾച്ചറിന് പറ്റിയ ഏരിയ ആണ്, അതായത് പ്ലെയിൻ ഏരിയ ആണ്. പിന്നെ തൊട്ടടുത്ത് ഫാക്ടറികളുണ്ട്, അതായത് ഇൻഡസ്ട്രിയൽ ഏരിയയും കൂടെ ആയിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഫാക്ടറി പോലുള്ളത് തുടങ്ങുന്നവർ ക്യാപ്റ്റായിട്ടുള്ള സ്ഥലം എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ആടുകൾ വളർത്തൽ, പൗൾട്രി ഫാം അത്തരത്തിലൊക്കെ തുടങ്ങുന്നതിനുള്ള പറ്റിയ സ്ഥലവും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ ഓണർ മലയാളിയാണെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അച്ഛനായിരുന്നു ഈ പ്ലോട്ട് നോക്കി നടത്തിയിരുന്നത്. അപ്പം അദ്ദേഹം മരിച്ചതിന് ശേഷം ഇത് നോക്കി നടത്തുന്നതിനുള്ള അസൗകര്യം കാരണമാണ് അദ്ദേഹം ഇത് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ സ്കെച്ച് ഡീറ്റെയിൽസ് ഒക്കെ അവൈലബിൾ ആണ്. അതായത് ഇതിൻ്റെ ജെനുവിനിറ്റി പ്രൂവ് ചെയ്യുന്നതിന്, ഈ പ്ലോട്ടിനെ കുറിച്ച് ജെനുവിനിറ്റി പ്രൂവ് ചെയ്യുന്നതിനുള്ള സ്കെച്ച് ഡീറ്റെയിൽസ് ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം. മെയിൻ റോഡിന് സൈഡിലുള്ള പ്ലോട്ട് ആയതുകൊണ്ട് ഇതിന് അത്യാവശ്യം വില ലഭിക്കുന്ന പ്ലോട്ടാണിത്. പിന്നെ കഴിഞ്ഞ കൊറോണയ്ക്ക് മുമ്പ് 11 ലക്ഷത്തിന് മേലെ പെർ ഏക്കറിന് വില വെച്ചിരുന്നതാണ്. അതായത് പെർ സെൻറ്റിന് 11,000 രൂപ. ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ 10,000 രൂപയാണ് പെർ സെൻറ്റിന്, അതായത് പെർ ഏക്കറിന് 10 ലക്ഷം രൂപ. എനിക്ക് തോന്നുന്നു ബാർഗൻ ചെയ്ത് കഴിഞ്ഞാൽ സെൻറ്റിന് 8,000-9,000 രൂപയ്ക്ക് ലഭിക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അതായത് പെർ ഏക്കറിന് 8 ലക്ഷം രൂപ 9 ലക്ഷം രൂപ ലഭിക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇനി ഇതിൻ്റെ മോർ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ നമ്പറിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലോ നിങ്ങൾ വിളിച്ചാൽ മതിയാവും. എൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും പ്ലോട്ടിനെ കുറിച്ചുള്ള ഒരു ഏകദേശ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വേറെ അവസരത്തിൽ കാണാം. ഓക്കെ, ബായ്.